ചരിത്രം പഠിക്കാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. മഹാത്മാഗാന്ധിയെക്കുറിച്ച് എനിക്ക് കൂടുതലായൊന്നും അറിയില്ലായിരുന്നു. ആൻ ഓട്ടോബയോഗ്രഫി, ഈ പുസ്തകം വായിച്ചപ്പോഴാണ് അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ അറിഞ്ഞതും മനസ്സിലാക്കിയത്. കാപട്യമില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ചാണ് അദ്ദേഹം സ്വപ്നം കണ്ടതും നടപ്പാക്കിയത്. പക്ഷേ ഈ പുസ്തകം വായിച്ചപ്പോൾ
ഉത്തരം കിട്ടാത്ത കുറേ ചോദ്യങ്ങൾ ബാക്കിയായി. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടിയായിരുന്നു പിന്നീടുള്ള എൻ്റെ യാത്ര. ചെറിയച്ച, ഈ ജോലിയെങ്കിലും ശരിയാവല്ലോ അല്ലേ? നിന്റെ വീട്ടിലെ അവസ്ഥകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ജോലി എന്തായാലും ശരിയാവും. യെസ്, കമ്മിങ്. ആ, അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. എന്താ സുഖല്ലേ? എന്താ വേണ്ടിച്ചാ പറയ്. ഓരോന്നോട്ട് പോന്നോട്ടെ. ഓരോന്നോട്ട് പോരട്ടെ. കഴിക്കാൻ എന്തെങ്കിലും വേണം? പറയാ. അമ്മേ, നിങ്ങളിവിടെ ചുറ്റി കണ്ടോളൂ, ഞങ്ങൾ അപ്പുറത്തുണ്ടാവും. വരൂ. ഇരുന്നോളൂ, ഇരിക്കൂ, ഇരുന്നോളൂ. സർട്ടിഫിക്കറ്റ് തരൂ. എന്നാ നാളെ തന്നെ ജോയിൻ ചെയ്തോളൂ. ഓക്കെ സാർ. നീ പുറത്ത് വെയിറ്റ് ചെയ്യും. ശരി സാർ. പറയൂ, എന്താ ചെയ്തു തരേണ്ടത്? എന്താ പറയാനുള്ളത്? സാർ, ഞാൻ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. ഇദ്ദേഹം ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. കണ്ണനാണെങ്കിൽ സ്കൂളിലും പോവും. അതുകൊണ്ട് അമ്മയെ നോക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ടാണ്. സാർ, പണം എന്തെങ്കിലും? ഇതൊരു സർക്കാർ സ്ഥാപനമാണ്. ഇവിടെ സേവനങ്ങളെല്ലാം സൗജന്യമാണ്. പൈസൻ്റെ പ്രശ്നമൊന്നും ഇവിടെ ഉദിക്കുന്നില്ല. പക്ഷേ നിങ്ങളുടെ അമ്മയെ തൽക്കാലം ഇവിടെ പ്രവേശിപ്പിക്കാൻ കഴിയില്ല. കഷ്ടക്കാരെ പ്രവേശിപ്പിക്കാനുള്ള സ്ഥാപനമാണ്. മക്കൾക്ക് അച്ഛനെയും അമ്മയെയും ഉപേക്ഷിച്ച് പോകേണ്ട സ്ഥാപനമല്ല. എനിക്ക് നിങ്ങളോടല്ല, അമ്മയോടാണ് പറയാനുള്ളത്. അമ്മയ്ക്ക് മകനെ പ്രസവിച്ചിൽ വിഷമമുണ്ടെങ്കിൽ, മകൻ്റെ മരുമയുടെയും കൂടെ പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടെ നിൽക്കാം. ഇവരുടെ അമ്മയായിട്ടല്ല, എൻ്റെ അമ്മയായി.
എവിടുന്ന കളിയാ എനക്ക് ഇത്ര പൈസ കള്ളു വാങ്ങിക്കൊടുക്കാനും കുടിപ്പിക്കാനും ഒക്കെ? ലോട്ടറി അടിച്ചിട്ടുണ്ടാവും. ലോട്ടറി പോലെ ലോട്ടറി അടിച്ചാടാ. എവിടെ കൊണ്ടുവച്ചേ സമാധി കാണാ. അയ്യോ, അത് മരുന്ന് വാങ്ങാനുള്ള പൈസയാണ്. എന്നാലും ഇത് ഇത്ര കൂടിപ്പോയി അളിയാ. വാങ്ങി തന്ന മോതിരി വാങ്ങി അളിയോ. ക്യാഷ് ഫുള്ളില്ല. പറഞ്ഞതിലും കൂടുതലുണ്ട്. ഓക്കെ. എന്താ ചെറിയച്ചനെവിടെ? ചെറിയച്ച അമ്മേ, കുറച്ച് പണമാ, ഇത് വെച്ചോളൂ. തീർത്തോ? യെസ്. പൈസ ഇതെല്ലാം എൻ്റെ കൺമുന്നിൽ മിന്നിമറിഞ്ഞ കാഴ്ചകൾ. ഗാന്ധിജി കണ്ട സ്വപ്നങ്ങളെല്ലാം ഒരു മുത്തശ്ശി കഥയായി മാറിയത് ഞാൻ കണ്ടു. എല്ലാ കുറ്റകൃത്യങ്ങളിലും സാക്ഷിയായി മഹാത്മാവിനെ ഞാൻ കണ്ടപ്പോൾ ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമാണോ എന്ന സംശയം എൻ്റെ മനസ്സിൽ ഇന്നൊരു ചോദ്യമായി നിൽക്കുന്നു. ചേട്ടാ, ബലൂൺ വേണം ചേട്ടാ. ചില്ലാറില്ല ചേട്ടാ. നോട്ടിലെ അക്കങ്ങൾക്കല്ല, അതിലെ മഹാത്മാവിനാണ് പ്രാധാന്യമെന്നത് ഇന്നത്തെ ജനത മറന്നുപോകുന്നു. ഇതുകൊണ്ട് തന്നെയാകാം എൻ്റെ ആ ചോദ്യത്തിന് ഇന്നുമൊരു ഉത്തരം കിട്ടാത്തത്.
കേരള വിഷൻ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ. ഈ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിലേക്ക് കാലിക പ്രസക്തിയുള്ള സൃഷ്ടികൾ ക്ഷണിക്കുന്നു. ദി പ്രൊഡ്യൂസർ കേരള വിഷൻ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ, ഗിരിനഗർ, കടവന്ത്ര, കൊച്ചിൻ 20. ഫോൺ നമ്പർ 8086897017.